Dear students, in this class, let us learn about the naming of coordination compounds. So, let us consider the rules for naming of complexes. The coordination compounds are named in the following way. To name a coordination compound, no matter whether the complex ion is the cation or the anion, always name the cation before the anion. This is just like naming an ionic compound. Right, the coordination compounds in the naming the rules are manasilaki irikkan vendiyulla rules aanu idakka appo ella compounds nammal name cheyumba adi cation de peru parneyane shesham aanu anion de peru paraya adu pole thanneyana complex compounds ilum complex part cation ayalum anion ayalum nammal eppozhum aadyam cation de peru parneyane shesham aanu anion de peru parayullu. Second rule is, in naming the complex ion, name the ligands first in alphabetical order, then the metal atom or ion. Note, the metal atom or ion is written before the ligands in the chemical formula. Rendamatha rule parayana nammal complex part name cheyumba eppozhum nammal ligands inde peru aadyam paranjathinu shesham adum alphabetical order il ligands inde peru parayanam. കുറേ ലിഗാൻസ് ഉണ്ടെങ്കിൽ ആൽഫബറ്റിക്കൽ ഓർഡറിൽ ആദ്യം വരുന്ന ആൾ ആദ്യം പേര് പറയണം. അതിനുശേഷമാണ് നമ്മൾ മെറ്റൽ ആറ്റത്തിൻ്റെ പേര് പറയാവുള്ളൂ. പക്ഷെ ഫോർമുല എഴുതുമ്പോൾ അങ്ങനെയല്ല. ഫോർമുല എഴുതുമ്പോൾ തിരിച്ചാണ് വരിക. അതായത് മെറ്റൽ ആറ്റം ആദ്യം എഴുതിയതിന് ശേഷമാണ് നമ്മൾ ലിഗാൻസ് ഇതിൻ്റെ ഫോർമുല എഴുതുന്നത്. നെക്സ്റ്റ് റൂൾ, ദി നെയിംസ് ഓഫ് സം കോമൺ ലിഗാൻസ് ആർ ലിസ്റ്റഡ് ആസ്. For anionic ligands that end in O and for anions that end in ite, example chloride, ate, example sulfate nitrate, and ite, example nitrate, change the ending as follows. Ite becomes O, ate becomes ito, ite becomes ito. അതായത് anionic ligands എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെഗറ്റീവ് ലിഗാൻസ് ആണ്. നെഗറ്റീവ് ലിഗാൻസ് ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ആ ലിഗാൻസിന്റെ പേരിന്റെ കൂടെ എപ്പോഴും ആ പേരുകൾ നമ്മൾ ചെറുതായിട്ട് ഓ എന്ന് മാറ്റേണ്ടി വരും. അവസാനം ഓ ആഡ് ചെയ്യുന്ന വിധത്തിൽ പേര് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാണെങ്കിൽ ക്ലോറൈഡ് ആണെങ്കിൽ ക്ലോറോ അല്ലെങ്കിൽ ക്ലോറിഡോ. ക്ലോറിഡോ എന്ന് പറയുന്നതാണ് കുറച്ചും കൂടെ കറക്റ്റ്. ക്ലോറോ എന്ന് പറയുന്നത് പണ്ടത്തെ ശീലമാണ്. അതിനേക്കാളും നല്ലത് ക്ലോറിഡോ എന്ന് ഫോളോ ചെയ്യണതാണ്. ക്ലോറോ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ക്ലോറിഡോ. ഇനി എയ്റ്റ് എന്ന് അവസാനിക്കുന്നവർ, അതായത് സൾഫേറ്റ് നൈട്രേറ്റ് പോലുള്ളവർ, അവർ എറ്റോ സൾഫേറ്റോ നൈട്രേറ്റോ അങ്ങനെയായി മാറും. ഐറ്റ് എന്ന് അവസാനിക്കുന്നവരുണ്ട്, നൈട്രൈറ്റ് ആണ് ഉദാഹരണം, അവർ ഇറ്റോ ആയിട്ട് മാറും, അതായത് നൈട്രിറ്റോ. അപ്പൊ അങ്ങനെ പേര് നമ്മൾ ലിഗാൻസിന്റെ പേര് അങ്ങനെ മാറ്റേണ്ടി ആയിട്ട് വരും. ഫോർ ന്യൂട്രൽ ലിഗാൻസ് ദ കോമൺ നെയിം ഓഫ് ദ മോളിക്യൂൾ ഇസ് യൂസ്ഡ്. ഫോർ എക്സാമ്പിൾ, ദിസ് ഇസ് എഥിലീൻ ഡയമീൻ. But water is called aqua, ammonia is called amine, and carbon monoxide is called carbonyl, and the N2 and O2 are called dinitrogen and dioxygen. Neutral ligands ile mikkavarude peru adhe pole thana namukku upayogikkam. Ethylene diamine adhe pole thana ethylene diamine ligand inde perayittu parayam. Pakshe chalavarude charavile vyathasam undu. Water nu nammal aqua nu vilikkum, ammonia na amine nu vilikkum, carbon monoxide na carbonyl nu vilikkum. N2-നെ ഡൈനൈട്രജൻ എന്ന് വിളിക്കും, O2-നെ ഡൈഓക്സിജൻ എന്ന് വിളിക്കും. Br-ബ്രോമോ, F-ഫ്ലൂറോ, അല്ലെങ്കിൽ ബ്രോമിഡോ എന്ന് ഉപയോഗിക്കാം. F-ന് ഫ്ലൂറിഡോ എന്ന് ഉപയോഗിക്കാം. O2-ന് ഓക്സോ എന്ന് ഉപയോഗിക്കാം. OH-ന് ഹൈഡ്രോക്സോ എന്ന് ഉപയോഗിക്കാം. CN-ന് സൈനോ എന്ന് ഉപയോഗിക്കാം. C2O4-2-ന് ഓക്സലേറ്റോ എന്ന് ഉപയോഗിക്കാം. CO3-2-ന് കാർബണേറ്റോ എന്ന് ഉപയോഗിക്കാം. CH3COO-ന് അസറ്റേറ്റോ എന്ന് ഉപയോഗിക്കാം. ഇനി ന്യൂട്രൽ ലിഗാൻസിന്റെ പേര് NH3-ന് അമീൻ എന്ന് ഉപയോഗിക്കാം, H2O-ന് അക്വ എന്ന് ഉപയോഗിക്കാം,
നൈട്രോസൈൽ എന്ന് ഉപയോഗിക്കാം, സിഒന് കാർബണൈൽ എന്ന് ഉപയോഗിക്കാം, ഒ ടുന് ഡയോക്സിജൻ, എൻ ടുന് ഡൈ നൈട്രജൻ, സി ഫൈവ് എച്ച് ഫൈവ് എന്നാണെങ്കിൽ പെറിഡി, എൻ എച്ച് ടു സി എച്ച് ടു സി എച്ച് ടു എൻ എച്ച് ടുന് എഥിലീൻ ഡയമീൻ. ഇങ്ങനെയാണ് പേരുകൾ വരിക. Next rule, the Greek prefixes are used to designate the number of each type of ligand in the complex ion. If the ligand already contains a Greek prefix, example ethylene diamine, or if it is a polydentate ligand that is can attach at more than one binding site, the prefixes bis, tris, tetrakis, pentakis, etc. are used instead. The numerical prefixes are listed in table 2. അതായത് നമുക്ക് എപ്പോഴും നമ്മുടെ കോംപ്ലക്സിൽ ഗ്രീക്ക് പ്രിഫിക്സ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. കാരണം ഓരോ ലിഗാൻഡിന്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ രണ്ട് അമീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഡൈ അമീൻ എന്ന് വിളിക്കേണ്ടതായിട്ട് വരും. അതുപോലെ അക്വ, വാട്ടർ മോളിക്യൂൾസ് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ട്രൈ അക്വ, അങ്ങനത്തെ ഗ്രീക്ക് പ്രിഫിക്സ്, അതിനെയാണ് ഗ്രീക്ക് പ്രിഫിക്സ് എന്ന് വിളിക്കുന്നത്. ബൈ ഉണ്ട്, ബൈ അമീൻ എന്നാ ഡൈ അമീൻ എന്നോ, അല്ലെങ്കിൽ ട്രൈ, ടെട്ര, പെൻഡ, അങ്ങനത്തെ പ്രിഫിക്സിനെയാണ് ഗ്രീക്ക് പ്രിഫിക്സ് എന്ന് വിളിക്കുന്നത്. ഇനി ഓൾറെഡി ലിഗാൻഡിൽ തന്നെ അങ്ങനത്തെ ഒരു പ്രിഫിക്സ് ഉണ്ട്. ഇപ്പൊ എക്സാമ്പിൾ എഥിലിൻ ഡയമീൻ്റെ ഒരു ഉള്ളിൽ ഒരു ഡൈ ഉണ്ട്, എഥിലിൻ ഡയമീൻ്റെ അവിടെ ഒരു ഡൈ ഉള്ള കാരണം പിന്നെയും ഡൈ എന്ന്, രണ്ട് എഥിലിൻ ഡയമീൻ ഉണ്ടെങ്കിൽ ഡൈ എഥിലിൻ ഡയമീൻ എന്ന് വിളിക്കുന്നതിൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വേറെ ഒരു പ്രത്യേക പ്രിഫിക്സ് ആണ് ചേർക്കുന്നത്, അതും ഗ്രീക്ക് തന്നെയാണ്. ബിസ്, ട്രിസ് ടെട്രാക്കിസ്, പെൻഡാക്കിസ്. ബിസ് എന്ന് വെച്ചാൽ രണ്ടെണ്ണം, ട്രിസ് എന്ന് വെച്ചാൽ മൂന്നെണ്ണം, ടെട്രാക്കിസ് നാലെണ്ണം, പെൻഡാക്കിസ് അഞ്ചെണ്ണം. അപ്പൊ അങ്ങനെ ഉപയോഗിക്കണം. അപ്പൊ അതിന്റെ ടേബിൾ ഇതാണ്. വൺ ആണെങ്കിൽ മോണോ, ടു ആണെങ്കിൽ ഡൈ അല്ലെങ്കിൽ ബിസ്, ത്രീ ആണെങ്കിൽ ട്രൈ അല്ലെങ്കിൽ ട്രിസ്, ഫോർ ആണെങ്കിൽ ടെട്ര അല്ലെങ്കിൽ ടെട്രാക്കിസ്, ഫൈവ് ആണെങ്കിൽ പെൻഡ അല്ലെങ്കിൽ പെൻഡാക്കിസ്, സിക്സ് എക്സ അല്ലെങ്കിൽ എക്സാക്കിസ്, സെവൻ ഹെപ്റ്റ, എയ്റ്റ് ഒക്ട, നയൻ നൊണ്ണ, 10 ഡെക്ക, 11 അണ്ടിക്ക, 12 ഡൊഡെക്ക. അടുത്ത റൂളിലേക്ക് പോവാണ്. ആഫ്റ്റർ നെയിമിംഗ് ദ ലിഗാൻസ് നെയിം ദ സെൻട്രൽ മെറ്റൽ. ഇഫ് ദ കോംപ്ലക്സ് അയോൺ ഇസ് എ കാറ്റിയോൺ, ദ മെറ്റൽ ഇസ് നെയിംഡ് സെയിം ആസ് ദി എലമെന്റ്. ഫോർ എക്സാമ്പിൾ, കൊബാൾട്ടിന്റെ കോംപ്ലക്സ് കാറ്റിയോൺ ഇസ് കോൾഡ് കൊബാൾട്ട് ആൻഡ് പ്ലാറ്റിനം ഇസ് കോൾഡ് പ്ലാറ്റിനം. ഇഫ് ദ കോംപ്ലക്സ് അയോൺ ഇസ് ആൻ ആനയോൺ, the name of the metal ends with the suffix 8. For example, cobalt in a complex anion is called cobaltate and platinum is called platinate. For some metals, the Latin names are used in the complex anions. Example, Fe is called ferrate, not ionate. അപ്പൊ നമ്മൾ ലിഗാൻഡ് വരെ നെയിം ചെയ്ത് കഴിഞ്ഞു. ലിഗാൻഡിന് നെയിമിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ മെറ്റൽ ആറ്റത്തിനെ നെയിം ചെയ്യണം. സെൻട്രൽ മെറ്റൽ ആറ്റത്തിനെ നെയിം ചെയ്യുമ്പോൾ കോംപ്ലക്സ് പാർട്ട് കാറ്റിയോൺ ആണെങ്കിൽ, സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ട പാർട്ട് കാറ്റിയോൺ പാർട്ടിലാണ് വരണമെങ്കിൽ നമ്മൾ ആ മെറ്റലിന്റെ പേര് അതേപോലെ തന്നെ പറഞ്ഞാൽ മതി. അതായത് കൊബാൾട്ട് കാറ്റിയോൺ ഭാഗത്ത് വന്നെങ്കിൽ കൊബാൾട്ട് എന്ന് വെറുതെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്ലാറ്റിനം ആണെങ്കിൽ പ്ലാറ്റിനം എന്ന് പേര് പറഞ്ഞ് എഴുതാം. പക്ഷേ ആനയോൺ പാട്ടിലാണ് വരണമെങ്കിൽ ആനയോന്റെ പാട്ട് നമ്മൾ രണ്ടാമതാണ് പേരിടുള്ളൂ, അതുകൊണ്ട് ഇത് ഏറ്റവും അവസാനം വരുന്ന പേരായിരിക്കും. അപ്പൊ അങ്ങനെയാണ് വരണമെങ്കിൽ നമ്മുടെ പേരിന്റെ കൂടെ ഒരു എയ്റ്റ് എന്ന് പറഞ്ഞൊരു സഫിക്സും കൂടെ ആഡ് ചെയ്യണം. അതായത് കൊബാൾട്ട് ആണ് മെറ്റൽ ആറ്റം എങ്കിൽ കൊബാൾട്ടേറ്റ് എന്ന് വിളിക്കുക, പ്ലാറ്റിനം ആണെങ്കിൽ പ്ലാറ്റിനേറ്റ് എന്ന് വിളിക്കുക, അങ്ങനെ പോകുന്നു. ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് അവരുടെ ലാറ്റിൻ നെയിമിന്റെ കൂടെ എയ്റ്റ് ആഡ് ചെയ്യേണ്ടിട്ട് വരും. അതായത് സാധാരണ പേരിന്റെ കൂടെ എയ്റ്റ് ആഡ് ചെയ്യാൻ പാടില്ല. അയൺ ആണെങ്കിൽ അയണേറ്റ് എന്ന് വിളിക്കാൻ പാടില്ല, ഫെറംന്നാണ് അയോണിന്റെ പേര്. അപ്പൊ ഫെറേറ്റ് അതിന്റെ ലിസ്റ്റ് ആണ് ഈ കാണിക്കുന്നത്. അയോൺ ആണെങ്കിൽ ഫെറേറ്റ്, കോപ്പർ ആണെങ്കിൽ കുപ്രേറ്റ്, ലെഡ് ആണെങ്കിൽ പ്ലംബേറ്റ്, സിൽവർ ആണെങ്കിൽ അർജന്റേറ്റ്, ഗോൾഡ് ആണെങ്കിൽ ഓറേറ്റ്, ടിൻ ആണെങ്കിൽ സ്റ്റാനേറ്റ്. അപ്പൊ ഇങ്ങനത്തെ ലാറ്റിൻ നെയിംസിന്റെ കൂടെ എയ്റ്റ് ആഡ് ചെയ്ത് ഉപയോഗിക്കണം. അപ്പൊ ഇതൊക്കെയാണ് റൂൾസ്. അടുത്ത റൂളാണ്, ഫോളോയിങ് ദ നെയിം ഓഫ് ദ മെറ്റൽ, ദ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദ മെറ്റൽ ഇൻ ദ കോംപ്ലക്സ് ഇസ് ഗിവൻ ആസ് എ റോമൻ ന്യൂമറൽ ഇൻ പാരന്തസിസ്. അതായത് മെറ്റലിന്റെ പേരിട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മളൊരു ബ്രാക്കറ്റ് ഇടണം. ബ്രാക്കറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളില്
മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ബ്രാക്കറ്റിൽ റോമൻ ന്യൂമറൽസിൽ എഴുതണം. റോമൻ ന്യൂമറൽ നിങ്ങൾക്ക് എങ്ങനെ എഴുതണമെന്ന് അറിയായിരിക്കും, അതിൽ എഴുതണം. അല്ലെങ്കിൽ ഇപ്പോൾ ടു നെയിം എ ന്യൂട്രൽ കോംപ്ലക്സ് മോളിക്യൂൾ ഫോളോ ദ റൂൾസ് ഓഫ് നെയിമിംഗ് എ കോംപ്ലക്സ് കാറ്റിയോൺ. റിമെമ്പർ, നെയിം ദ പോസിബിളി കോംപ്ലക്സ് കാറ്റിയോൺ ബിഫോർ ദി പോസിബിളി കോംപ്ലക്സ് ആനിയോൺ. ഫോർ ഹിസ്റ്റോറിക് റീസൺസ് സം കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ആർ കോൾഡ് ബൈ ദർ കോമൺ നെയിംസ്. For example, FeCN6-3- and FeCN6-4- are named ferricyanide and ferrocyanide respectively. And FeCO5 is called iron carbonate. അതായത് ന്യൂട്രൽ ആയിട്ടുള്ള ഒരു കോംപ്ലക്സ് ആണെങ്കിൽ നമ്മൾ എന്താ പറയുക, കാറ്റിയോൺ കോംപ്ലക്സിനെ നെയിം ചെയ്യുന്ന പോലെ തന്നെ പേര് അതുപോലെ തന്നെ അവസാനിക്കുക. അതായത് കൊബാൾട്ട് ആണ് ആ കോംപ്ലക്സിലുള്ള ന്യൂട്രൽ കോംപ്ലക്സ് ആണെങ്കിൽ കൊബാൾട്ടേറ്റ് ഒന്നും ആഡ് ചെയ്യേണ്ട, കൊബാൾട്ട് എന്ന് പറഞ്ഞ് റോമൻ ന്യൂമറലിലെ ബ്രാക്കറ്റിലെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഇട്ടിട്ട് അവസാനിക്കുക. എപ്പോഴും കാറ്റിയോൺ പാട്ട് ആദ്യം പേരിട്ടതിന് ശേഷമാണ് ആനിയോൺ പാട്ട് ആഡ് ചെയ്യാവുള്ളൂ. ഇനി ചിലവരുടെ പേരിൽ എന്താ പറയാ, പല കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന അതേ പേരുകൾ നമ്മൾ ആവർത്തിക്കാറുണ്ട്, അതിൽ നെയിമൊന്നും ഉപയോഗിക്കാറില്ല. അതിന് എക്സാമ്പിൾസ് ആണ് FeCN6-3- എപ്പോഴും ഫെറിസൈനൈഡ് ആണ്, FeCN6-4- എപ്പോഴും ഫെറോസൈനൈഡ് ആണ്. അതിൽ ഇവിടെ റൂൾസ് ഒന്നും ഉപയോഗിക്കാറില്ല. ഫെറേറ്റ് അല്ലെങ്കിൽ ഇതിന്റെ പേര് എങ്ങനെ വരേണ്ടത്, എക്സാ സൈനോ ഫെറേറ്റ് എന്നൊക്കെയാണ് ഇതിന്റെ പേര് റൂൾസ് ഉപയോഗിച്ചാ വരേണ്ടത്. പക്ഷെ ഇതിനെ എപ്പോഴും ഇങ്ങനെയാണ് വിളിക്കുക, ഫെറോ സൈനൈഡ് എന്നും ഇതിനെ, ഇത് ഫെറി സൈനൈഡും FeCN6-4- ഫെറോ സൈനൈഡും, FeCO5 അയോൺ കാർബണൈഡ് എന്നും വിളിക്കുന്നു. അത് കാലങ്ങളോളമുള്ള പഴക്കം വന്ന ഒരു മെത്തേഡായി പോയി. ഇപ്പൊ എക്സാമ്പിൾസ് കുറച്ച് ചെയ്ത് കഴിയുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് പിടികിട്ടും. ഒരു എക്സാമ്പിളാണ് CrNH3 thrice H2O thrice Cl3. ഇതിന്റെ പേര് എന്ത് വരും? ആൽഫബറ്റിക്കൽ ഓർഡറിൽ ആദ്യത്തെ പാർട്ട് കാറ്റിയോൺ പാർട്ട് കോംപ്ലക്സ് ആണ്, ഇത് ആനയോൺ പാർട്ടാണ്. ഇനി ആദ്യം തന്നെ ലിഗാൻഡുകൾ രണ്ടെണ്ണം ഉണ്ട്, അമീനും ഉണ്ട് അക്വ ഉണ്ട്. അതിൽ ആൽഫബറ്റിക്കലിൽ ആദ്യം അമീനാണ് വരുന്നത്. അപ്പൊ ആദ്യം അമീന്റെ പേര് പറയണം. അപ്പൊ ട്രൈ അമീൻ, മൂന്ന് അമീനുള്ളതിനെ ട്രൈ അമീൻ, അക്വ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ ട്രൈ അക്വ ക്രോമിയം 3 ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട് ക്ലോറൈഡ്. ക്ലോറൈഡ് എന്ന് പറയുന്നത് ഈ പുറത്തുള്ള ഭാഗമാണ്, സ്ക്വയർ ബ്രാക്കറ്റിന്റെ പുറത്തുള്ള, അതാണ് ആനയോൺ. ഇത്രയാണോ റോമൻ ന്യൂമറൽസിൽ ബ്രാക്കറ്റിൽ ഇട്ടേക്കുന്നത്, 3 എന്ന് നമുക്ക് നോക്കാവുന്ന. അതായത് ക്രോമിയത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എക്സ് എന്ന് ഇടുക, അമീന്റെ 0 എന്ന് ഇടുക, H2 നമുക്കറിയാവുന്ന അതും 0 ആണ്, Cl ആണെങ്കിൽ -1 ആണ്. അപ്പൊ എന്തുവരും, -1 × 3 ആണ് വരിക, is equal to 0 എന്ന് വരും. അപ്പൊ എക്സിനെ സോൾവ് ചെയ്യുമ്പോൾ എക്സിന്റെ വാല്യൂ +3 കിട്ടും. അതായത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നത്, എക്സ് ഇട്ട് ചെയ്ത് നോക്കുക, അപ്പൊ ആൻസർ +3 ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് 3 ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നത് റോമൻ ന്യൂമറൽസ്. അടുത്തത് PtNH3-5ClBr3. ഇതിന്റെ പേരെന്ത് വരും? ഇവിടെയും കോംപ്ലക്സ് പാർട്ട് കാറ്റിയോൺ ആണ്, രണ്ട് ലിഗാൻസ് ഉണ്ട്, അമീനും ഉണ്ട് ക്ലോറോ ഉണ്ട്. അപ്പൊ എന്തുവരും? ആദ്യം ആൽഫബറ്റിക്കൽ ആദ്യം വരുന്ന ആള് ആദ്യം പേരെണ്ണം, അത് അമീനാണ്. അത് 5 ഉണ്ട്. അപ്പൊ പെന്റ അമീൻ ക്ലോറോ. ക്ലോറോ എന്നാണ് ഈ സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത്. കുറച്ചും കൂടെ നല്ല പേര് ക്ലോറിഡോ എന്ന് എഴുതുന്നതാണ്. ക്ലോറിഡോ ആ ശീലത്തിലേക്ക് നിങ്ങൾ പൊക്കോളുക. ക്ലോറോന്ന് പകരം ക്ലോറിഡോ പ്ലാറ്റിനം 4 ബ്രാക്കറ്റില് റോമൻ ന്യൂമറൽസിൽ ബ്രാക്കറ്റ് 4 ഇടുക, പുറത്തുള്ളത് ബ്രോമൈഡ്. 4 ആണെന്ന് നോക്കാവുന്നതാണ്. എക്സ് ഇട്ട് കൊടുക്കുക പ്ലാറ്റിനത്തിന്, അമീന് 0 ആണ്, ക്ലോറിൻ -1 ആണ്, ബ്രോമിന് -1 ആണ്. അപ്പൊ -1 × 3 ബ്രോമിൻ ഉണ്ട്, പിന്നെ ക്ലോറിന്റെ -1 ഉണ്ട്. അപ്പൊ ഇതെന്താവും? പ്ലാറ്റിനം +4 ആയിരിക്കും. അങ്ങനെയാണ് നെയിമിങ് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്തത് കൂടെ പറയാം. PtNH2CH2CH2NH2 2 Cl2 Cl2. അപ്പൊ ഈ വലിയൊരു ലിഗാൻഡ് കാണുമ്പോൾ പേടിക്കേണ്ടത് ആരാ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഇതിലിൻ ഡയമീൻ ആണിത്. ഇതിലിൻ ഡയമീനും ഉണ്ട്, ക്ലോറിഡോയും ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ആൽഫബറ്റിക്കൽ ഓർഡറിൽ ആദ്യം ആരാ വരുന്നത്? ക്ലോറോ ആണ്. അപ്പൊ എന്തുവരും? ഡൈ ക്ലോറിഡോ ബിസ്ന്ന് ഉപയോഗിക്കണം, കാരണം ഇതിലിൻ ഡയമീന്റെ പേരിന്റെ ഉള്ളിൽ തന്നെ ഒരു ഡയം ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഡൈ ഉപയോഗിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ബിസ് എത്തിലീൻ ഡയമീൻ സ്ക്വയർ
ബ്രാക്കറ്റിന് പകരം സാധാരണ കർവ്ഡ് ബ്രാക്കറ്റ് ഇട്ടാൽ മതി. ദിസ് എത്തിലീൻ ഡയമീൻ പ്ലാറ്റിനം ഫോർ ക്ലോറൈഡ്. ഫോർ ആണോ നോക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഈ ക്ലോറിന്റെ മൈനസ് വൺ ഉണ്ട്, ഇത് എത്തിലീൻ ഡയമീൻ സീറോ ആണ്. ഈ പുറത്തുള്ള ക്ലോറിന്റെ മൈനസ് വൺ ഉണ്ട്. അപ്പൊ മൈനസ് വൺ ഇൻറ്റു ടു പ്ലസ് മൈനസ് വൺ ഇൻറ്റു ടു പ്ലസ് എക്സ്. എക്സിനെ സോൾവ് ചെയ്യുമ്പോൾ ഫോർ കിട്ടും. അടുത്തത് സിഒ എൻ എച്ച് ടു സി എച്ച് ടു സി എച്ച് ടു എൻ എച്ച് ടു ത്രൈസ് ട്വൈസ് എസ് ഒ ഫോർ ത്രൈസ്. ഇതെങ്ങനെ നെയിം ചെയ്യുക? ഇതിൽ ഒരൊറ്റ ലിഗാൻഡോ ഉള്ളൂ, അതുകൊണ്ട് എളുപ്പമായി. അത് എഥിലീൻ ഡയമീൻ ആണ്. അത് മൂന്ന് പ്രാവശ്യം ഉണ്ട്. മൂന്ന് പ്രാവശ്യം ഉള്ളത് തന്നെ ട്രിസ് എന്ന് ഉപയോഗിക്കണം. ട്രിസ് എഥിലീൻ ഡയമീൻ കർവ്ഡ് ബ്രാക്കറ്റിൽ ഇടുക. കൊബാൾട്ട് സൾഫേറ്റ് ഈ വാല്യൂസ് ഒന്നും ഇടണ്ട, കാരണം ഇത് വാലൻസ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്ന നമ്പേഴ്സ് ആണ്, അതൊന്നും നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. കൊബാൾട്ടിന്റെ കൂടെ ബ്രാക്കറ്റ് ത്രീ ഇട്ടിട്ടുണ്ട്. ത്രീ ശരിയാണോ എന്ന് നമുക്ക് നോക്കണം, കാരണം എഥിലീൻ ഡയമീൻ സീറോ ആണ്. അപ്പൊ എന്തുവരും? അത് സീറോ, ഇത് എക്സ്, ടു എക്സ് വരും. ഇൻറ്റു ടു ചെയ്യണം, കാരണം ഇവിടെ ടു ഉണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ മൈനസ് ടു, സൾഫേറ്റ് മൈനസ് ടു ആണ്. മൈനസ് ടു ഇൻറ്റു ത്രീ വരും. അപ്പൊ ടു എക്സ് ഇസ് ഈക്വൽ ടു ടു എക്സ് മൈനസ് ടു ഇൻറ്റു ത്രീ ഈക്വൽ ടു സീറോ എന്നാണ് വരിക. അപ്പൊ എന്തുവരും? ടു എക്സ് ഇസ് ഈക്വൽ ടു പ്ലസ് സിക്സ് വരും. അപ്പൊ എക്സ് ഇസ് ഈക്വൽ ടു എന്താ വരിക? ത്രീ വരും. അതായത് സിക്സ് ബൈ ടു ത്രീ വരും. അപ്പൊ ത്രീ എന്ന ബ്രാക്കറ്റിൽ അതുകൊണ്ടാണ് ഇട്ടത്. ചെയ്ത് നോക്കണം, നിങ്ങൾ ബുക്കിൽ എക്സിന് സോൾവ് ചെയ്ത് നോക്കുക. എപ്പോഴും പേരിടുമ്പോൾ എപ്പോഴും സൈഡിൽ എക്സിന് സോൾവ് ചെയ്ത് നോക്കുക. അടുത്തത് കെ ഫോർ എഫ് ഇ സി എൻ സിക്സ് ആണ്. അപ്പൊ ഇതിന്റെ പേര് ഇവിടെ മാത്രം നമ്മൾ ഇത്രയും നേരം കണ്ട എല്ലാ കോംപ്ലക്സിലും കാറ്റിയോൺ പാട്ടായിരുന്നു സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടിരുന്നത്. ഇവിടെ ആനിയോൺ പാട്ടാണ് സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടത്, അല്ലെങ്കിൽ കോംപ്ലക്സ് പാട്ട് ആനിയോൺ ആണ്. അപ്പൊ പേരിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതെന്താന്ന് നോക്കാം. ആദ്യത്തെ പേര് പൊട്ടാസ്യം ആണ്, കാറ്റിയോൺ പാട്ട് പൊട്ടാസ്യം എന്ന് അങ്ങനെ തന്നെ എഴുതുക. ഇനി ഈ പാട്ട് നെയിം ചെയ്യാൻ പോവാ, കോംപ്ലക്സ് പാട്ട്. അതിൽ ആദ്യം ലിഗാൻഡിന്റെ പേര് എഴുതുക. എക്സാ സൈനോ അയൺ, അയണിന്റെ പേര് അയണിന്റെ കൂടെ എയ്റ്റ് ആഡ് ചെയ്യാൻ പാടില്ല. ഫെറം എന്ന് പറഞ്ഞ പേരിന്റെ കൂടെ എയ്റ്റ് ആഡ് ചെയ്യണം. എക്സാ സൈനോ ഫെറേറ്റ്. ഇനി ഇതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ത് വരും? സൈനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് വൺ ഉള്ള ലിഗാൻഡ് ആണ്. അപ്പൊ മൈനസ് വൺ ഇൻറ്റു സിക്സ് ആണ് ഇത്. അയൺ എക്സ് ഇടുക, കേക്ക് നിങ്ങൾക്ക് അറിയാവുന്നതാണ് പ്ലസ് വൺ ആണ്. അപ്പൊ പ്ലസ് വൺ ഇൻറ്റു ഫോർ പ്ലസ് എക്സ് പ്ലസ് മൈനസ് വൺ ഇൻറ്റു സിക്സ് വരും. അപ്പൊ എന്ത് വരും? ടു ആണ് വരിക അല്ലെ, പ്ലസ് ടു വരും. അതുകൊണ്ടാണ് ബ്രാക്കറ്റില് റോമൻ ന്യൂമറൽസിൽ ടു എന്നിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നെയിം ചെയ്യുക. ടെക്സ്റ്റില് ഇഷ്ടംപോലെ പ്രോബ്ലംസ് ഉണ്ട്, ഇതുപോലെ നെയിം ചെയ്യാനുണ്ട്, അത് ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കുറച്ചും കൂടെ നെയിമിംഗ് പഠിക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു.